ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. നഷ്ടങ്ങളെല്ലാം നല്ല ഓർമ്മകൾ ആക്കുക, പരീക്ഷണങ്ങളെല്ലാം നല്ല പാഠങ്ങൾ ആക്കുക, നേട്ടങ്ങളെല്ലാം നല്ല വിജ്ഞാനം ആക്കുക. ഒന്നും ശാശ്വതമല്ല എന്ന അറിവോടെ ജീവിക്കുക. ജീവിതം മനോഹരമായിരിക്കും എന്നെപ്പോലെ. അതാണ് നമ്മൾ കഴിഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചിട്ടോ ടെൻഷൻ അടിച്ചിട്ടോ ഒരു കാര്യമില്ല. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. ജീവിതം ഒന്നേ ഉള്ളൂ, ഒന്ന് മാത്രം. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, ഓരോ മനുഷ്യർ ചിന്തിക്കുക. നഷ്ടപ്പെട്ടതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, വരാൻ പോകുന്നതിനെക്കുറിച്ചും ചിന്തിക്കേണ്ട. മുന്നോട്ട് പോകുക. ഓരോ ദിവസവും ഓരോ നിമിഷവും അതാണ് ജീവിതം, അല്ലേ? നമുക്ക് എപ്പോഴൊക്കെ എവിടെ നിന്നൊക്കെ സന്തോഷം കിട്ടുന്നു അവിടേക്ക് ചേക്കേറുക. ജീവിതം അതാണ്. ഒറ്റയ്ക്ക് വന്ന് ഒറ്റയ്ക്ക് പോകുന്നു, അതാണ് ജീവിതം, അല്ലേ? അപ്പോൾ എൻ്റെ ജീവിതമൊന്ന് കാണുക. ഓക്കെ.